ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ട് മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് നിത്യാനന്ദ ത്രയോദശിയാണ്. ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവ ദിനം. അപ്പോൾ എങ്ങനെയാണോ ദ്വാപര യുഗത്തിൽ ഭഗവാൻ കൃഷ്ണനും ബലരാമനും സഹോദരന്മാരായിട്ട് അവതരിച്ചത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും അധർമ്മത്തെ ഇല്ലാതാക്കാനുമായിട്ട് അവർ അവതരിച്ചത്, അതുപോലെ കലിയുഗത്തിൽ പക്ഷേ അധർമ്മം ഇല്ലാതാക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ആയുധങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, യുദ്ധം ചെയ്തിട്ടോ ഒന്നുമല്ല ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ വീണ്ടും അവതരിക്കുന്നത്. പിന്നെയോ നാമസങ്കീർത്തനം കൊണ്ട്, കലിയുഗ ധർമ്മമായിട്ടുള്ള നാമസങ്കീർത്തനം പ്രചരിപ്പിച്ച് ജനങ്ങളുടെ മനസ്സിലെ അധർമ്മത്തെ ഇല്ലാതാക്കാനാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ബലരാമനും അവതരിക്കുകയാണ്, പക്ഷെ നിത്യാനന്ദ പ്രഭുവായിട്ട്. അങ്ങനെ നിത്യാനന്ദ പ്രഭു പക്ഷേ ഇവിടെയും ഭഗവാന്റെ ജ്യേഷ്ഠനെ പോലെ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് മുന്നേ തന്നെ നിത്യാനന്ദ പ്രഭു അവതരിക്കുകയുണ്ടായി. അദ്ദേഹം വെസ്റ്റ് ബംഗാളിലെ, പശ്ചിമ ബംഗാളിലെ ഏകചക്ര എന്നുള്ള ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. കൊല്ലവർഷം 1474 ഏകചക്ര എന്നുള്ള ഗ്രാമത്തിൽ നിത്യാനന്ദ പ്രഭു അവതരിക്കുന്നത്. ഏകചക്ര എന്നുള്ള ഗ്രാമം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിലാണ് അതുള്ളത്. അത് കൽക്കട്ടയിൽ നിന്ന് 5 മണിക്കൂർ 12 മിനിറ്റ് 210 കിലോമീറ്റർ ദൂരത്തിലാണ് ഏകചക്ര എന്നുള്ള ഗ്രാമം. ഇപ്പോഴും കാണാൻ സാധിക്കും. അവിടെ നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ അമ്പലം ഇവിടെ കാണാം. അവിടുത്തെ ഡേറ്റിയാണ് നിത്യാനന്ദ പ്രഭു. അപ്പോൾ ഏകചക്ര എന്നുള്ള ഗ്രാമത്തിൽ കൊല്ലവർഷം 1474 നിത്യാനന്ദ പ്രഭു അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് പത്മാവതി, ഹതായ് പണ്ഡിതൻ എന്നുള്ള 2 പേരാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായിട്ട് അവതരിക്കുന്നത്. അവർ ബ്രാഹ്മണ കുടുംബത്തിലുള്ളവരായിരുന്നു. അപ്പോൾ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് നിത്യാനന്ദ പ്രഭു അവതരിക്കുന്നത്. അങ്ങനെ വളരെ ചെറുപ്പത്തിലെ തന്നെ നിതായ് എന്നുള്ള ഓമന പേരിൽ നിത്യാനന്ദ പ്രഭു ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും രാമചന്ദ്രമൂർത്തിയുടെയും ലീലകൾ നാടകമായിട്ട് അവതരിപ്പിക്കുന്നതിലെല്ലാം അദ്ദേഹം വളരെയധികം സന്തുഷ്ടവാനായിരുന്നു, വളരെ താല്പര്യമുണ്ടായിരുന്നു. വളരെയധികം നന്നായിട്ട് ഈ ഡ്രാമകൾ, ഭഗവാന്റെ പാസ്റ്റ് ടൈംസ്, ലീലകൾ ഡ്രാമയായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമായിരുന്നു. അങ്ങനെ ഗ്രാമം മുഴുവനും നിത്യാനന്ദ പ്രഭുവിന്റെ, നിതായിയുടെ അദ്ദേഹത്തിന്റെ ആ ചെറുപ്പത്തിലുള്ള ലീലകളിൽ വളരെയധികം സന്തുഷ്ടരായിരുന്നു. അവർ വളരെയധികം സന്തോഷം ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിന് 13 വയസ്സുള്ളപ്പോൾ ഒരു സന്യാസി ആ ഗ്രാമം സന്ദർശിക്കുന്നു. ആ സന്യാസി ഗ്രാമം സന്ദർശിച്ചിട്ട് നിത്യാനന്ദ പ്രഭുവിന് ഭക്തിയിലും ഭഗവാന്റെ ലീലകളിലും എല്ലാ ആസക്തിയും കണ്ടിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനോട് പെർമിഷൻ ചോദിച്ചിട്ട് നിത്യാനന്ദ പ്രഭുവിനെയും, ഇദ്ദേഹം ഇങ്ങനെ എല്ലാ ദിക്കിലും സന്യാസി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ
തീർത്ഥാടന സ്ഥലങ്ങളിലും എല്ലാം സഞ്ചരിക്കുന്നു. അപ്പോൾ നിത്യാനന്ദ പ്രഭുവും ഈ സന്യാസിയോടൊപ്പം തീർത്ഥാടനത്തിന് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. തന്റെ അച്ഛനമ്മമാരോട് അവരിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ട് നിത്യാനന്ദ പ്രഭുവും ഈ സന്യാസിയോടൊപ്പം യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ അവർ കുറച്ചധികം ആദ്യം ഗയയിൽ നിന്ന് തുടങ്ങി പിന്നെ വൃന്ദാവനത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ലക്ഷ്മീപതി തീർത്ഥ എന്നുള്ള പണ്ഡരാപുരത്തിലേക്ക്, വൃന്ദാവനത്തിൽ നിന്ന് പണ്ഡരാപുരത്തിലേക്ക് പോകുന്നു. ആ പണ്ഡരാപുരത്തിൽ വെച്ച് ലക്ഷ്മീപതി തീർത്ഥ എന്നുള്ള നമ്മുടെ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തിലെ ഒരു ഗുരുവിനെ കണ്ടുമുട്ടുകയാണ്. അതായത് മാധ്വാചാര്യർ ഭാരതം മുഴുവനും സഞ്ചരിച്ച് വൈഷ്ണവ കൾട്ട്, വൈഷ്ണവ പ്രസ്ഥാനം അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. എല്ലാ ദിക്കിലും തന്റെ ശിഷ്യന്മാരെ അദ്ദേഹം ഓരോരോ അമ്പലങ്ങൾ പണിത് അവിടെ അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ, മഠങ്ങൾ പണിത് അവിടെ തന്റെ ശിഷ്യന്മാരെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ ലക്ഷ്മീപതി തീർത്ഥ നമ്മുടെ ഗൗഡീയ വൈഷ്ണവ പരമ്പരയിലെ 19ാമത്തെ ആചാര്യനാണ് ലക്ഷ്മീപതി തീർത്ഥ. ആ ലക്ഷ്മീപതി തീർത്ഥയുടെ ശിഷ്യനായിരുന്നു മാധവേന്ദ്രപുരി. മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് ഈശ്വരപുരി. ഈശ്വരപുരിയിൽ നിന്നാണ് ചൈതന്യ മഹാപ്രഭു ദീക്ഷ സ്വീകരിക്കുന്നത്. പക്ഷെ ഇവിടെ ലക്ഷ്മീപതി തീർത്ഥയിൽ നിന്ന് മാധവേന്ദ്രപുരിയെ പോലെ നിത്യാനന്ദ പ്രഭുവും ദീക്ഷ സ്വീകരിക്കുന്നു. ഇവിടെ വെച്ച് പണ്ഡരാപുരത്തിൽ വെച്ച്. അങ്ങനെ അദ്ദേഹം ലക്ഷ്മീപതി തീർത്ഥയിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് അദ്ദേഹം ഈ ഗൗഡീയ വൈഷ്ണവ പരമ്പരയിലെ ശിഷ്യനായിട്ട് അദ്ദേഹവും തീരുകയാണ്. അങ്ങനെ ഒരുപാട് ദിക്കുകൾ തീർത്ഥയാത്ര ചെയ്ത് അദ്ദേഹം പിന്നീട് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് വരുന്നു. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹത്തിന് ന്യൂസ് കിട്ടുന്നു. അതായത് ചൈതന്യ മഹാപ്രഭു നവദ്വീപധാമത്തിൽ അദ്ദേഹം അവതരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് ന്യൂസ് കിട്ടുന്നു. പക്ഷേ എങ്കിലും ചൈതന്യ മഹാപ്രഭു അപ്പോൾ വളരെ ചെറിയ കുഞ്ഞാണ്. അദ്ദേഹം വലുതായി വേണം അദ്ദേഹത്തിന്റെ സങ്കീർത്തന പ്രസ്ഥാനം എല്ലാം ആരംഭിക്കുവാനായിട്ട്. ആ ന്യൂസ് കേൾക്കാനായിട്ട് നിത്യാനന്ദ പ്രഭു കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ 1506 നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവുമായിട്ടുള്ള ആദ്യത്തെ സംഗമം 1506 ഉണ്ടാകുന്നത്. അത് വളരെയധികം ആനന്ദം ഉളവാക്കുന്ന, ഭക്തന്മാർക്കെല്ലാം വളരെയധികം രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു സംഗമമായിരുന്നു എന്ന് പറയുന്നു. കാരണം അവർ ദ്വാപരയുഗത്തിൽ, ത്രേതായുഗത്തിൽ ശ്രീരാമനും ലക്ഷ്മണനുമായിട്ട് ഒരിക്കലും വേർപിരിയാത്ത സഹോദരന്മാരായിട്ടായിരുന്നു അവർ അവതരിച്ചത്. അതുപോലെ ദ്വാപരയുഗത്തിലും കൃഷ്ണനും ബലരാമനുമായിട്ട് ഒരിക്കലും വേർപിരിയാത്ത സഹോദരങ്ങളായിരുന്നു. പക്ഷേ കലിയുഗത്തിലായപ്പോഴോ അവർ കണ്ടുമുട്ടിയിട്ടേ ഇല്ല ഇതുവരെ. ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ല. അപ്പോൾ അവർ തമ്മിൽ കണ്ടുമുട്ടാനുള്ള ആ ഒരു ആഗ്രഹം അത് വളരെയധികം വിരഹവേദന ഉളവാക്കുന്ന വളരെയധികം വലിയ ഒരു ആധ്യാത്മികമായിട്ടുള്ള ആനന്ദമായിരുന്നു, അതീന്ദ്രിയമായ ആനന്ദമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ നിത്യാനന്ദ പ്രഭു നവദ്വീപ ഗ്രാമത്തിലേക്ക് വരുന്നു, നവദ്വീപ ധാമത്തിലേക്ക് വരുന്നു. അദ്ദേഹം ഒളിച്ചിരിക്കുന്നു. എവിടെ? നന്ദനാചാര്യ എന്നുള്ള ആചാര്യരുടെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്റെ ഗൃഹത്തിൽ അദ്ദേഹം ഒളിച്ചിരിക്കുന്നു. കാരണം ചൈതന്യ മഹാപ്രഭു അന്ന് തന്നെ കണ്ടുപിടിക്കണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു നവദ്വീപധാമത്തിൽ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ സഹചരന്മാരെ എല്ലാം പറഞ്ഞു വിടുന്നു. പക്ഷെ നിത്യാനന്ദ പ്രഭുവിനെ കാണുന്നില്ല. എല്ലാ ദിക്കിലും അന്വേഷിച്ചിട്ടും കാണുന്നില്ല. അവസാനം ചൈതന്യ മഹാപ്രഭു സ്വയം ഇറങ്ങി പുറപ്പെടുന്നു. അദ്ദേഹം മനസ്സുകൊണ്ട് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത് എവിടെയാണ് നിത്യാനന്ദ പ്രഭു തങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അദ്ദേഹം ചൈതന്യ മഹാപ്രഭു സ്വയം നിത്യാനന്ദ പ്രഭുവിന്റെ മുന്നിൽ വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് സംഗമിക്കുന്നത് വളരെയധികം അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്ക് വളരെയധികം ആനന്ദം കൊടുക്കുന്ന ഒരു അനുഭൂതിയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നദിയ എന്നുള്ള ഗ്രാമത്തിൽ ഗൗര നിത്യാനന്ദ മന്ദിരം അവരുടെ ആദ്യ സമാഗമത്തിന്റെ ഓർമ്മകളെ പരിലാളിക്കുന്നതാണ്. നദിയ എന്നുള്ള ഗ്രാമത്തിൽ ഗൗര നിത്യാനന്ദ മന്ദിരം എന്നുള്ളൊരു മന്ദിരം ഇതിന്റെ ഓർമ്മയ്ക്കായിക്കൊണ്ട് പണി കഴിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഇനി നിത്യാനന്ദ പ്രഭു യഥാർത്ഥത്തിൽ ഒരു ആത്മീയ ഗുരു തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം മാക്സിമം എല്ലാവരെയും ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിലേക്ക്, വൈഷ്ണവ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം പ്രയത്നിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ സ്ഥാനം നിർവഹിച്ച നിത്യാനന്ദ പ്രഭു ഗൗഡദേശം, അതായത് ഇന്നത്തെ ഒറീസ, ബംഗാൾ എന്നീ സ്ഥലങ്ങളിൽ യുഗധർമ്മമായ ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുന്നതിന് നിമിത്തമായിട്ട് വർത്തിച്ചു. നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം അതിരറ്റതായതിനാൽ ആർക്കെല്ലാം അദ്ദേഹവുമായിട്ട് സംഗമിക്കാൻ സാധിച്ചുവോ, സന്ധിക്കുവാൻ ഭാഗ്യം ലഭിച്ചുവോ, അവരെല്ലാം കൃഷ്ണ പ്രേമത്തിന്റെ പെരുവെള്ളത്തിൽ മുങ്ങിത്തുടിച്ചു. അദ്ദേഹത്തിന്റെ കാരുണ്യത്താലാണ് 6 ഗോസ്വാമിമാരിൽ ഒരാളായ രഘുനാഥദാസ ഗോസ്വാമി പാലിഹട്ടി എന്ന സ്ഥലത്ത് ഇന്നും പരമ്പരാഗതമായി തുടർന്നു പോരുന്ന ചിടാദഹി മഹോത്സവം അദ്ദേഹം ആരംഭിച്ചത് എന്ന് പറയുന്നു. ഇവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ചിടാദഹി എന്നുള്ള മഹോത്സവം നിത്യാനന്ദ പ്രഭുവിന്റെ നേതൃത്വത്തിൽ, അതായത് നിത്യാനന്ദ പ്രഭു ഇങ്ങനെ സങ്കീർത്തനം പ്രചരിപ്പിക്കുവാനായിട്ട് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രഘുനാഥദാസ ഗോസ്വാമിയുടെ സ്ഥലത്തേക്ക് അദ്ദേഹം, പാനിഹട്ടി എന്നുള്ള സ്ഥലത്തേക്ക് അദ്ദേഹം വരുന്നു. അപ്പോൾ രഘുനാഥദാസ ഗോസ്വാമിക്ക് എങ്ങനെയെങ്കിലും ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാകണം എന്നുള്ള അതിയായ ആഗ്രഹമായിരുന്നു. പക്ഷെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് കാത്തിരിക്കാൻ പറയുന്നു. കാരണം അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാർക്ക് അത് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് കാത്തിരിക്കൂ, സമയം വരുമ്പോൾ നിനക്ക് എന്റെ ശിഷ്യനാകാമെന്ന്. അപ്പോൾ നിത്യാനന്ദ പ്രഭു വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് രഘുനാഥദാസ ഗോസ്വാമി നിത്യാനന്ദ പ്രഭുവിന്റെ സമീപം വരികയും അദ്ദേഹത്തെ ദണ്ഡ നമസ്കാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിത്യാനന്ദ പ്രഭു പറയുന്നു, എനിക്കും എന്റെ ഭക്തന്മാർക്കും എല്ലാവർക്കുമായിട്ട് ഒരു ഉച്ചത്തെ ഒരു മഹാപ്രസാദം ഉണ്ടാക്കണം, എല്ലാവർക്കും മഹാപ്രസാദം സേവിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് രഘുനാഥദാസ ഗോസ്വാമി എന്ത് ചെയ്യുന്നു? ചിതാദഹി എന്നുള്ള ഉത്സവം തന്നെ അവിടെ സംഘടിപ്പിക്കുന്നു. അതായത് ചിതാദഹി എന്ന് പറയുമ്പോൾ നമ്മുടെ അവൽ ഒരുപാട് അവല് കൊണ്ടുവന്നിട്ട് അതിൽ തൈരും പിന്നെ ഫ്രൂട്ട്സും പഴങ്ങളും മാങ്ങയും, ആ സമയത്ത് പഴുത്ത മാങ്ങയുടെ സീസൺ ആയിരുന്നു, പഴുത്ത മാങ്ങയും പഴങ്ങളും എല്ലാം മിക്സ് ചെയ്തിട്ട് നല്ല ഒരു സ്വാദിഷ്ടമായിട്ടുള്ള വിഭവമായിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. ആ സമയത്ത് നിത്യാനന്ദ പ്രഭുവിന്റെ നൃത്തം കാണാനായിട്ട് അദൃശ്യനായിട്ട് ചൈതന്യ മഹാപ്രഭുവും അവിടെ വന്നിരുന്നു എന്നാണ് പറയുന്നത്. കാരണം നിത്യാനന്ദ പ്രഭു വളരെയധികം നന്നായിട്ട് നൃത്തം ചെയ്യുമായിരുന്നു. ആ നൃത്തം കാണാൻ, അദ്ദേഹത്തിന്റെ ആ സങ്കീർത്തനവും നൃത്തവും കാണാനായിട്ട് ചൈതന്യ മഹാപ്രഭു അദൃശ്യനായിട്ട് അവിടെ വരുമായിരുന്നു എല്ലാ ദിക്കിലും എന്നാണ് പറയുന്നത്. അങ്ങനെ രഘുനാഥദാസ ഗോസ്വാമിയെ നിത്യാനന്ദ പ്രഭു അനുഗ്രഹിക്കുകയുണ്ടായി. ആ ചിതാദഹി ഉത്സവം ഇപ്പോഴും എല്ലാ വർഷവും ബംഗാളിലും അതുപോലെ ഇസ്കോണിന്റെ എല്ലാ സെന്ററുകളിലും ആഘോഷിക്കുന്നു. അങ്ങനെ അപ്രകാരം ചൈതന്യ മഹാപ്രഭുവിന് സേവനം ചെയ്യാനുള്ള അവസരം പ്രാപ്തമാക്കിയതും കൂടാതെ നമുക്ക് എല്ലാവർക്കും അറിയാം, ജഗായ് മഥായ് എന്നുള്ള 2 ഗുണ്ടകളെ ഭക്തന്മാരാക്കി മാറ്റിയതും നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം തന്നെയാണ്. കാരണം നിത്യാനന്ദ പ്രഭു എല്ലാ ദിക്കിലും സങ്കീർത്തനം പ്രചരിപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനായിട്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എല്ലാ വീടാന്തരം കയറി ഇറങ്ങി നടക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഒരു മാർക്കറ്റ് പ്ലേസിൽ പോയിട്ട് എല്ലാവരോടും, അവിടെയുള്ള എല്ലാവരോടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ താല്പര്യം എല്ലാവർക്കും ഉപദേശിച്ചു കൊടുത്ത് അദ്ദേഹം സഞ്ചരിക്കുമ്പോഴാണ് 2 തെമ്മാടികൾ അവിടെ മദ്യവും സേവിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നത് കണ്ടത്. അവരെ കണ്ടിട്ട് കരുണ തോന്നി നിത്യാനന്ദ പ്രഭു അവരുടെ അടുക്കലും ചെന്നിട്ട് അവരോടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് ആഹ്വാനിക്കുന്നു. അവരെന്ത് ചെയ്യുന്നു? ദേഷ്യം കൊണ്ട് അവർ കഴിക്കുന്ന മദ്യത്തിന്റെ കുപ്പി ഉടച്ച് നിത്യാനന്ദ പ്രഭുവിനെ അതിൽ തലയ്ക്ക് തല്ലുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത് ചൈതന്യ മഹാപ്രഭു വളരെ ദൂരെ പുരിയിലാണ്, അദ്ദേഹം ജഗന്നാഥപുരിയിൽ. ഇത് നടക്കുന്നത് ബംഗാളിലാണ്. പക്ഷേ ചൈതന്യ മഹാപ്രഭുവിന് ഈ വിവരം മനസ്സിലാക്കുകയും അദ്ദേഹം ഉടനടി അവിടെ പ്രത്യക്ഷപ്പെട്ട് തന്റെ സുദർശനത്തെ ആഹ്വാനം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ 2 തെമ്മാടികളെ വധിക്കുവാനായിട്ട്. പക്ഷേ
കരുണാമയനായിരുന്നു നിത്യാനന്ദ പ്രഭു. അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ തടയുന്നു. അങ്ങ് ഈ അവതാരത്തിൽ ആയുധം എടുക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അങ്ങയുടെ ആയുധം സങ്കീർത്തനം മാത്രമാണ് എന്ന് തടഞ്ഞുകൊണ്ട് അങ്ങനെ അദ്ദേഹത്തിന്റെ കരുണയാൽ ജഗായ് മഥായ് എന്നുള്ള 2 തെമ്മാടികൾക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം ലഭിക്കുന്നു. അവരുടെ അനുഗ്രഹത്താൽ അവരും ഭക്തന്മാരായിട്ട് തീരുകയാണ് ഉണ്ടായത്. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന് അതിരുകളില്ലാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നിത്യാനന്ദ പ്രഭുവിനെ ചൈതന്യ മഹാപ്രഭു ബംഗാളിൽ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് പറഞ്ഞു വിടുകയാണ്. ബംഗാളിൽ പോയിട്ട് നിത്യാനന്ദ പ്രഭു തന്റെ സന്യാസി വേഷമെല്ലാം മാറ്റുന്നു. അദ്ദേഹം അവിടെ വിവാഹം കഴിക്കുന്നു. ബംഗാളിൽ അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് അദ്ദേഹത്തിന് 2 പത്നിമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടുത്തെ ബംഗാളിലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത സഹചാരിയും സുഹൃത്തുമായിരുന്ന ശ്യാമാനന്ദ പണ്ഡിതന്റെ സഹോദരനായിരുന്ന സൂര്യദാസ സരാഖേലിന്റെ പുത്രിമാരായിട്ടുള്ള ജാനവി ദേവിയെയും വസുധ എന്നുള്ള 2 സഹോദരിമാരെയാണ് ചൈതന്യ നിത്യാനന്ദ പ്രഭു വിവാഹം കഴിക്കുന്നത്. അവരിൽ വസുധയിൽ ഒരു പുത്രനും ഒരു പുത്രിയും ഉണ്ടാകുന്നു. വസുധ വേഗം തന്നെ മരിച്ചു ലോകവാസം വെടിയുന്നു. പിന്നീട് ജാനവാദേവിയാണ് ഈ 2 കുഞ്ഞുങ്ങളെയും വളർത്തി വലുതാക്കുന്നത്. ജാനവാദേവി വളരെയധികം പേര് കേട്ട ഒരു വൈഷ്ണവിയാണ്. നമ്മുടെ ആചാര്യന്മാരുടെ മാധവ ഗൗഡ സമ്പ്രദായത്തിലെ ആചാര്യന്മാരിൽ ഒരു പ്രമുഖയായിരുന്നു നിത്യാനന്ദ പ്രഭുവിന്റെ പത്നിയായിരുന്ന ജാനവാദേവി. അവർ വളരെയധികം ആരാധിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ബംഗാളിൽ പോയിട്ട് നിത്യാനന്ദ പ്രഭു അവിടെ പോയിട്ട് സങ്കീർത്തന പ്രസ്ഥാനം പ്രചരിപ്പിക്കാനാണ് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് ഓർഡർ ചെയ്യുന്നത്. അങ്ങനെ നിത്യാനന്ദ പ്രഭു ബംഗാളിൽ എല്ലായിടത്തും തന്റെ സഹചരന്മാരോടൊപ്പം പോയിട്ട് സങ്കീർത്തനങ്ങൾ ചൊല്ലുകയും നൃത്തം ചൊല്ലുകയും അതെല്ലാം കാണുവാനായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. നിത്യാനന്ദ പ്രഭുവിന്റെ നൃത്തം അത്രമാത്രം പ്രസിദ്ധമായിരുന്നു അത്രേ. ചൈതന്യ മഹാപ്രഭു തന്നെ അദൃശ്യനായി വന്ന് അതെല്ലാം കാണുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ബംഗാളിൽ മുഴുവനും സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് നിത്യാനന്ദ പ്രഭു പരിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ ചൈതന്യ മഹാപ്രഭുവും സന്യാസം സ്വീകരിച്ചത് നിത്യാനന്ദ പ്രഭുവിന്റെയും അദ്വൈത ആചാര്യരുടെയും മുന്നിൽ വെച്ചാണ് എന്നും കൂടെ പറയപ്പെടുന്നു. അപ്പോൾ നിത്യാനന്ദ പ്രഭു നമ്മുടെ മാധവ ഗൗഡീയ സമ്പ്രദായത്തിലെ വളരെയധികം വലിയ ഒരു ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത സഹചരനാണ്. അതുകൂടാതെ ഭക്തന്മാർക്കെല്ലാം തന്നെ വളരെയധികം കരുണ കൊടുക്കുകയും ഭക്തിയിലേക്ക് ഉയർത്തുകയും ചെയ്യാൻ, ഭക്തിയുടെ ശക്തി ലഭിക്കുവാൻ നിത്യാനന്ദ പ്രഭു വളരെയധികം നമ്മെ സഹായിക്കുന്നു. ചൈതന്യ ചരിതാമൃതം രചിച്ച ചൈതന്യ ചരിതാമൃതത്തിന്റെ രചയിതാവായിട്ടുള്ള അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് നിത്യാനന്ദ പ്രഭു രാത്രിയിൽ ദർശനം നൽകി ചൈതന്യ ചരിതാമൃതം രചിക്കാനാണ് കൃഷ്ണദാസ കവിരാജ ഗോസ്വാമി. അദ്ദേഹത്തിന് നിത്യാനന്ദ പ്രഭുവിന്റെ ദർശനം ഉണ്ടാകുന്ന ഒരു ദിവസം. അദ്ദേഹത്തിന് ഓൾറെഡി 80-90 വയസ്സായിരിക്കുന്ന സമയത്താണ് നിത്യാനന്ദ പ്രഭുവിന്റെ ദർശനം ഉണ്ടാകുന്നു. ചൈതന്യ ചരിതാമൃതം രചിക്കുവാനായിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. ആ നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹത്താലാണ് അദ്ദേഹത്തിന് ചൈതന്യ ചരിതാമൃതം രചിക്കുവാൻ സാധിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ ലീലകൾ ഒരുപാടുണ്ട്. അദ്ദേഹത്തിന്റെ കാരുണ്യം അത്രമാത്രം പ്രസിദ്ധമാണ്. കാരണം അദ്ദേഹം ബലരാമന്റെ അതേ അവതാരം, പക്ഷേ ബലരാമന്റെ അവതാരം ഇവിടെ കൊടുത്തിരിക്കുന്നു ദ്വാപര യുഗത്തിൽ ബലരാമൻ അദ്ദേഹം ഒരു രാജകുമാരനായിട്ടാണ് അവതരിച്ചത്. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം എല്ലാ തരത്തിലുള്ള തന്റെ ശക്തിയും വീര്യവും എല്ലാം ഉപയോഗിച്ചു. അതിനുദാഹരണമാണ് രോമഹർഷണ സൂതനെ അദ്ദേഹം വധിക്കുന്നത്. അതായത് അദ്ദേഹം പാണ്ഡവ കൗരവ യുദ്ധം നടക്കുന്ന സമയത്ത് അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് പോകുന്നു. ബലരാമൻ പോകുന്ന സമയത്ത് അദ്ദേഹം വൃന്ദാവനം എല്ലാം സന്ദർശിക്കുന്നു. അതെല്ലാം ചെയ്ത് ദ്വിവിധ ഗൊറില്ലയെ എല്ലാം വധിച്ചുകൊണ്ട് അദ്ദേഹം അധർമ്മ സന്യാസിമാർക്കും ഭക്തന്മാർക്കും എല്ലാം സംരക്ഷണം കൊടുത്തുകൊണ്ട് അദ്ദേഹം സഞ്ചരിക്കുന്ന സമയത്താണ്
ഒരു ദിക്കിൽ ഋഷിമാരെല്ലാവരും ചേർന്ന് സത്രം നടത്തുന്നത് കണ്ടത്. ആ സത്രത്തിലേക്ക് അദ്ദേഹം കയറി ചെല്ലുന്നു. ആ സത്രത്തെ പ്രിസൈഡ് ചെയ്യുന്ന വ്യാസ ആസനത്തിൽ ഇരിക്കുന്നത് രോമഹർഷണ സൂതനായിരുന്നു. ആ രോമഹർഷണ സൂതൻ തന്റെ ആ ഒരു സ്ഥാനത്തെ മാനിച്ചുകൊണ്ട് അഹംഭാവം കൊണ്ട് സാക്ഷാത് ബലരാമൻ കയറി വന്നിട്ടും അദ്ദേഹം സ്വീകരിക്കുകയോ തന്റെ സ്ഥാനത്ത് നിന്ന് അനങ്ങുകയോ ചെയ്തില്ല. ഇത് കണ്ടിട്ട് ബലരാമന് മനസ്സിലായി അദ്ദേഹം ഒരാചാര്യനാണെങ്കിലും സ്വയം അഹംഭാവമുണ്ട്, ദേഹബോധത്തിലാണ് അദ്ദേഹത്തിന് ഇനിയും ദേഹബോധം വിടുവാൻ സാധിച്ചിട്ടില്ല. ആചാര്യനാകുമ്പോൾ ഭാഗവത ധർമ്മങ്ങൾ ഉപദേശിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വയം ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള വിനീതമായിട്ടുള്ള ആ ഭഗവാന്റെ സേവകൻ എന്നുള്ള ഒരു വിചാരം വരേണ്ടതാണ്. പക്ഷേ രോമഹർഷണ സൂതൻ അത് വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കി ആ സ്ഥാനത്തിന് അദ്ദേഹം ഒരു അപമര്യാദയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബലരാമൻ എന്ത് ചെയ്യുന്നു? ആ രോമഹർഷണ സൂതനെ അദ്ദേഹം ഒരു പുല്ലെടുത്തിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ തൊട്ട് അദ്ദേഹത്തെ വധിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ മറ്റുള്ള ഋഷിമാരെല്ലാം അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്ന് പറയുകയും അദ്ദേഹത്തോട് ബ്രഹ്മഹത്യ ശാപത്തിന് തീർത്ഥയാത്ര ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതെല്ലാം അനുസരിച്ചു, അത് വേറെ. പക്ഷെ എങ്കിലും അദ്ദേഹം ആ തന്റെ അവതാരത്തിന്റെ ഉദ്ദേശം അദ്ദേഹം അങ്ങനെയാണ് നിറവേറ്റിയത്. കാരണം ആ സമയത്ത് അദ്ദേഹം രാജകുമാരനായിട്ടാണ്, രാജാവായിട്ടാണ് അവതരിച്ചത്. എന്നാൽ നിത്യാനന്ദ പ്രഭുവായിട്ട് ബലരാമൻ അവതരിക്കുന്നത് ഒരു സന്യാസിയായിട്ടാണ്, ഒരു ഋഷിയായിട്ടാണ്. അതുകൊണ്ട് ആ സങ്കീർത്തന യജ്ഞം പ്രചരിപ്പിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹം വളരെയധികം കരുണാമയനും എല്ലാവരെയും എത്രമാത്രം അധപ്പതിച്ചവരാണെങ്കിൽ കൂടെ അവരെ എല്ലാം ഉദ്ധരിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചത്. നേരെ മറിച്ച് ബലരാമനോ അധർമ്മികളായിട്ടുള്ള അധപ്പതിച്ചവരെ എല്ലാം വധിക്കുവാനാണ് അദ്ദേഹം ബലരാമനും കൃഷ്ണനും ആ സമയത്ത് ചെയ്തത്. കാരണം അധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക. എന്നാൽ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും എന്താണ് ചെയ്യുന്നത്? അവർ എത്രമാത്രം അധർമ്മികളായിരുന്നാലും അവരുടെ മനസ്സിന്റെ ആ ഒരു കൽമഷത്തെ, മാലിന്യത്തെ തുടച്ചു നീക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എങ്ങനെ? അവരുടെ അനുഗ്രഹം കൊടുത്ത് അവരിൽ അവരുടെ കരുണയാൽ ആ സങ്കീർത്തനം ഭഗവാന്റെ നാമം ഉപദേശിച്ച് അവരുടെ മനസ്സിനെ മാറ്റുവാനാണ് ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും ഈ കലിയുഗത്തിൽ അവതരിച്ച് സങ്കീർത്തനം പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ നിത്യാനന്ദ പ്രഭു വളരെയധികം കരുണാമയനായിട്ടുള്ള സ്വയം ബലരാമനാണെങ്കിൽ കൂടെ അദ്ദേഹം ഈ കലിയുഗത്തിൽ അവതരിച്ചപ്പോൾ കരുണാമയനായിട്ടുള്ള ഒരു ആചാര്യന്റെ വേഷമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അങ്ങനെ പഞ്ചതത്വത്തിൽ ഭഗവാൻ നിത്യാനന്ദൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അംശ അവതാരമായിട്ടാണ് കാണപ്പെടുന്നത്. ചൈതന്യ മഹാപ്രഭു സ്വയം കൃഷ്ണൻ, നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തിന്റെ അംശ അവതാരം, കൂടാതെ അദ്വൈത പ്രഭു അദ്ദേഹത്തിന്റെ ലീലാവതാരങ്ങൾ മഹാവിഷ്ണുവായിട്ട്, ഗദാധര പ്രഭു അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തി രാധാറാണിയുടെ അവതാരം, കൂടാതെ ശ്രീവാസ ഠാക്കൂർ അദ്ദേഹത്തിന്റെ ആത്മ അവതാരം, അതായത് ജീവ അവതാരമായിട്ട്, നമ്മൾ ജീവാത്മാക്കളുടെ അവതാരമായിട്ട് ശ്രീവാസ ഠാക്കൂർ, അങ്ങനെ പഞ്ചതത്വമായിട്ട് നമ്മൾ കരുതുന്നു. ഇനി ലോചന ഠാക്കൂർ, നിത്യാനന്ദ പ്രഭുവിന്റെ ശിഷ്യനായിട്ടുള്ള ലോചന ഠാക്കൂറിന്റെ ശ്ലോകങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രേമേമത്ത നിത്യാനന്ദ കൃപ അവതാര. പ്രേമേമത്ത അതായത് ഭഗവാൻ കൃഷ്ണനോടുള്ള അതീന്ദ്രിയമായ പ്രേമം സദാസമയവും ആ നിത്യാനന്ദ പ്രഭുവിന്റെ ഉള്ളിൽ അഹൈതുകമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രേമത്തിൽ മത്തനായിട്ടുള്ള, ഭഗവാനോടുള്ള പ്രേമത്തിൽ മത്തനായി എപ്പോഴും നൃത്തം ചെയ്തുകൊണ്ടാണ് നിത്യാനന്ദ പ്രഭു ഇരിക്കുന്നത്. ആ പ്രേമമത്തനായിട്ടുള്ള നിത്യാനന്ദ പ്രഭു കൃപാ അവതാരമാണ്, അതായത് കരുണയുടെ അവതാരമാണ് നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നു. ഉത്തമ അധമ കിച്ചുന കരേ വിചാര. അദ്ദേഹത്തിന്റെ കരുണ പ്രകടിപ്പിക്കുവാൻ ആരെങ്കിലും ഉത്തമനാണോ അധമനാണോ എന്നൊന്നും നോക്കുന്നില്ല. വളരെ നല്ല സ്വഭാവം, നല്ല ഗുണങ്ങൾ, വിനയം ഇതെല്ലാം ഉള്ളവർക്ക് മാത്രം അദ്ദേഹത്തിന്റെ കരുണ കൊടുക്കുക, അങ്ങനെയല്ല. ഉത്തമന്മാരായാലും അധമന്മാരായാലും എല്ലാവരും ഭഗവാന്റെ കരുണ ലഭിക്കുവാൻ അവകാശികളാണ് എന്നുള്ള ആ ഒരു ഉത്തമമായിട്ടുള്ള ഉന്നതമായ വിചാരമായിരുന്നു നിത്യാനന്ദ പ്രഭുവിന്. അതുകൊണ്ട് അദ്ദേഹം ആർക്കും അദ്ദേഹത്തിന്റെ കരുണ കൊടുക്കുമായിരുന്നു എന്നാണ് പറയുന്നത്.
ये आगे പഠായേ താരേ കരായേ നിസ്താര അതയേവ നിസ്താരില മോഹേന ദുരാചാരം. ആരൊക്കെ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണുവോ അവരെല്ലാവരും പാപികളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എത്രമാത്രം അധമന്മാരാണെങ്കിലും അവരെയെല്ലാം നിത്യാനന്ദ പ്രഭു ഡെലിവർ ചെയ്തു, അവർക്കെല്ലാം തന്നെ ഉന്നതി കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഹേനോ നിതായ് ബിനെ ഭായ് രാധാകൃഷ്ണ പായ്തേനായ്. നിത്യാനന്ദ പ്രഭുവിനെ ശരണം പ്രാപിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും രാധാകൃഷ്ണനെ ലഭിക്കുവാനുള്ള അവകാശമില്ല എന്നാണ് പറയുന്നത്. കാരണം നിത്യാനന്ദ പ്രഭുവാണ് നമ്മളെ നേരിട്ട് രാധാകൃഷ്ണനിലേക്ക് നയിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അതിനുള്ള ശക്തിയുണ്ട്. അദ്ദേഹം അത്രയും കരുണാവതാരമാണ്. അദ്ദേഹം നമ്മുടെ ആരുടെയും ഗുണങ്ങളെ ഒന്നുമല്ല നോക്കുന്നത്. നമ്മൾ അദ്ദേഹത്തെ പ്രാപിച്ചുവോ ശരണം പ്രാപിച്ചോ ശരി, അവർക്കെല്ലാം മോക്ഷം കൊടുക്കുക, അല്ലെങ്കിൽ ഭഗവത് ഭക്തി പ്രദാനം ചെയ്യുക, ഭഗവത് പ്രേമം പ്രദാനം ചെയ്യുക, അത് മാത്രമാണ് നിത്യാനന്ദ പ്രഭുവിന്റെ ഒരാഗ്രഹം. എല്ലാവരിലേക്കും ആ ഭഗവാന്റെ കരുണ അല്ലെങ്കിൽ ഭഗവത് പ്രേമം എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ നിത്യാനന്ദ പ്രഭുവിനെ ശരണം പ്രാപിച്ചില്ലെങ്കിലോ നമുക്കൊരിക്കലും തന്നെ രാധാകൃഷ്ണ പ്രേമം ലഭിക്കുക സാധ്യമല്ല എന്ന് പറയുന്നു. നിത്യാനന്ദ പ്രഭുവിന്റെ ആ പാദപത്മങ്ങൾ എന്താണെന്നാണ് പറയുന്നത്. ഈ കലിയുഗത്തിൽ അനേകം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന നമുക്ക് നിത്യാനന്ദ പ്രഭുവിന്റെ പാദപത്മങ്ങൾ എന്നുള്ളത് ഒരു കോടി ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നിലാവ് പോലെയാണ്. ഒരു കോടി ചന്ദ്രൻ ഉദിച്ചാൽ എത്രമാത്രം നിലാവും എത്രമാത്രം ശീതളിമയും ഉണ്ടാകുമോ അത്രയും ശീതളിമ നമ്മുടെ നിത്യാനന്ദ പ്രഭുവിന്റെ പാദപത്മങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കും. അത് നമ്മുടെ ഈ ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സഹായിക്കും എന്ന് ഇവിടെ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിൽ ശരണം പ്രാപിച്ചില്ല എന്നുണ്ടെങ്കിൽ രാധാകൃഷ്ണനെ പ്രാപിക്കുക എന്നുള്ളത് വളരെ കഷ്ടമാണ്. അപ്പോൾ രാധാകൃഷ്ണനെ ലഭിക്കുവാൻ ആരെല്ലാം ആഗ്രഹിക്കുന്നുവോ അവർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിത്യാനന്ദ പ്രഭുവിനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിത്യാനന്ദ പ്രഭു എല്ലാവർക്കും വളരെ ഫ്രീ ആയിട്ട് ഈ പ്രേമഭക്തി എല്ലാവർക്കും കൊടുത്തിരുന്നു. കാരണം ബ്രഹ്മാവിന് പോലും ലഭിക്കാൻ കഷ്ടമുള്ളതാണ് പ്രേമഭക്തി. കാരണം അദ്ദേഹം പോലും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്റെ കാര്യകർമ്മങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു. പക്ഷേ എങ്കിലും ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും തന്നെ നിത്യാനന്ദ പ്രഭു തന്നെ പ്രാപിച്ച എല്ലാവർക്കും അദ്ദേഹം ആ പ്രേമഭക്തിയെ ആരാണോ ഗുണങ്ങളോ ഒന്നും തന്നെ നോക്കാതെ എല്ലാവർക്കും ആ പ്രേമഭക്തി വിതരണം ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ആ കരുണ, ഭഗവാന്റെ കരുണ മുൻപത്തെ കാലങ്ങളിലെല്ലാം ലഭിക്കുക എന്നുള്ളത് വളരെ വളരെ കഷ്ടമായിരുന്നു. പക്ഷേ നിത്യാനന്ദ പ്രഭു ആ ഭഗവാന്റെ കരുണയിലേക്ക് ഒരു ചാല് കീറി എന്നാണ് പറയുന്നത്. നിത്യാനന്ദ പ്രഭുവിലൂടെ ആ ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത് അങ്ങനെ വളരെ എളുപ്പമായിട്ട് മാറി. അദ്ദേഹം ആരെയെല്ലാം കാണുമോ അവരുടെ എല്ലാം അടുക്കൽ ചെന്നിട്ട്, അതായത് വായിൽ ഒരു പുല്ലിന്റെ ഒരു കഷ്ണം പിടിച്ചുകൊണ്ട്, കാരണം നമ്മൾ ഒരാളോട് ബെഗ് ചെയ്യുമ്പോൾ, വളരെയധികം അപേക്ഷിക്കുമ്പോഴാണ്, ഒരാളുടെ കാൽക്കൽ വീണ് അപേക്ഷിക്കുമ്പോഴാണ് നമ്മൾ വായിൽ ഒരു പുല്ല് പിടിക്കുന്നത്, കാരണം കടിച്ചു പിടിക്കുന്നത്. കാരണം നമ്മൾ അത്രമാത്രം അങ്ങയോട് യാചിക്കുകയാണ് എന്നുള്ള ഒരു ഫീലിംഗ് വരുത്താനായിട്ട് വായിൽ ഒരു സ്ട്രോ, ഒരു പുല്ലിന്റെ കഷ്ണം കടിച്ചു പിടിക്കും. അപ്പൊ നിത്യാനന്ദ പ്രഭു അത്രമാത്രം വിനയാന്വിതനായിട്ടാണ് ഓരോരുത്തരുടെയും അടുക്കൽ പോയി ഓരോ വീടുകളിലും കയറി ആരെയെല്ലാം കാണുന്നു അവരോടെല്ലാം യാചിക്കുകയാണ് ചെയ്യുക. കാരണം ഗൗരാംഗനെ അങ്ങ്, ഗൗരഹരി അങ്ങ് പൂജിക്കണം, ആരാധിക്കണം. അങ്ങനെ ഗൗരഹരിയെ പൂജിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് എന്നെ വളരെ എളുപ്പത്തിൽ ലഭിക്കും, അങ്ങനെ രാധാകൃഷ്ണ പ്രേമം ലഭിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഗൗരഹരിയെ പൂജിക്കുവാനായിട്ട് അദ്ദേഹം എല്ലാവരോടും അഭ്യർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ലോചനദാസ പറയുകയാണ്. ലോചനദാസ നിത്യാനന്ദ പ്രഭുവിന്റെ ശിഷ്യനായിരുന്ന ലോചനദാസ പറയുന്നു, എന്റെ നിത്യാനന്ദനെ ആരെല്ലാം ആരാധിക്കുന്നില്ല എന്നുവോ അവരെല്ലാം സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം നിത്യാനന്ദ പ്രഭുവിനെ ആരാധിക്കുക എന്നുള്ളത് അത്രമാത്രം വളരെ എളുപ്പവുമാണ്, കൂടാതെ അത് നമ്മെ ഭഗവാനിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന്. കാരണം എന്താണ്? ആ ജീവാത്മാവിന് പിന്നീട് മോചനം ലഭിക്കുന്നില്ല.
ഭഗവാനെ പ്രാപിക്കുവാൻ വളരെ എളുപ്പമാണ്. നിത്യാനന്ദ പ്രഭുവിലൂടെ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് വളരെ വളരെ എളുപ്പമാണ്. നമ്മൾ അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇത്രമാത്രം പ്രചാരം കിട്ടിയിട്ടും അറിവ് ലഭിച്ചിട്ടും നമ്മൾ അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം ആ ജീവാത്മാവിന് ഒരിക്കലും ബദ്ധാവസ്ഥയിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് എല്ലാവരും നിത്യാനന്ദ പ്രഭുവിനെ ആരാധിക്കണം എന്ന് ലോചനദാസ ഠാക്കൂർ പറയുകയാണ് ചെയ്യുന്നത്. ഇനി നിത്യാനന്ദ പ്രഭുവിന്റെ മഹിമകൾ എന്തൊക്കെയാണ്? നിത്യാനന്ദ പ്രഭു സ്വയം ബലരാമൻ തന്നെയാണ് എന്ന് പറയുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, ബ്രജേന്ദ്ര നന്ദനയെ ശശിസുത ഹൈലസേ. ബ്രജേന്ദ്ര നന്ദന, അതായത് നന്ദഗോപരുടെ മകനായിട്ടുള്ള ബ്രജേന്ദ്ര നന്ദൻ ഭഗവാൻ കൃഷ്ണൻ സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട് ശചിസുത, ശചിമാതയുടെ മകനായിട്ട് ജനിക്കുകയുണ്ടായി. ബലരാമ ഹൈല നിതായ്, ബലരാമൻ നിതായായിട്ട് അവതരിച്ചിരിക്കുന്നു. ഈ ബലരാമൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനൊപ്പം വരുന്നു. ഈ കലിയുഗത്തിൽ മഹാകാരുണ്യവാന്മാരായ ഇവരുടെ പാദപത്മങ്ങളിൽ അഭയം പ്രാപിക്കാൻ അനായാസമാണ്. ഈ യുഗത്തിലെ പതിതാത്മാക്കളെ മോചിപ്പിക്കുന്നതിനാണ് അവർ പ്രത്യേകിച്ചും വന്നത് എന്ന് ശ്രീമദ് ഭാഗവതത്തിലെ ഭാവാർത്ഥത്തിൽ 7ാമത്തെ സ്കന്ധത്തിലെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ മഹിമകൾ, ദിവ്യനായ ഗുരു എന്ന നിലയിലുള്ള ഭഗവാന്റെ അവതാരമാണ് നിത്യാനന്ദ മഹാപ്രഭു. അദ്ദേഹം നരാധമന്മാരുടെ മാതൃകകളായ ജഗായ് മഥായ് സഹോദരന്മാർക്ക് മുക്തി നൽകി. ഇപ്രകാരം ഒരു പരമഭക്തൻ തന്റെ കരുണയെ നരാധമരിൽ എങ്ങനെ വിനിയോഗിക്കും എന്ന് കാണിച്ചു. അതായത് ഒരു പരമഭക്തൻ എങ്ങനെയാണ് നരാധമന്മാർ, അതായത് തീർച്ചയായിട്ടും മനുഷ്യനായിട്ട് ജനിച്ചെങ്കിലും അതിലും ഏറ്റവും അധമമായിട്ടുള്ള സ്വഭാവമാണ്. അത്രമാത്രം തെമ്മാടികളാണ്. നമ്മളെ നിത്യാനന്ദ പ്രഭുവിനെ തന്നെ വധിക്കാൻ വന്നവരാണ് അവർ. എങ്കിലും അവരോട് പോലും എങ്ങനെ കരുണ കാണിക്കാം, ഭക്തന്മാർ എത്രമാത്രം കരുണാമയന്മാരാണ് എന്ന് നിത്യാനന്ദ പ്രഭു തന്റെ സ്വന്തം മാതൃകയിലൂടെ കാണിച്ചു കൊടുക്കുന്നു. ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു നരാധമന് ഒരു ഭക്തന്റെ കനിവ് കൊണ്ട് മാത്രമേ തന്റെ ആധ്യാത്മിക അവബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ ഉപേക്ഷിച്ചാലും ഭക്തന്മാർ ഇങ്ങനെയുള്ള മനുഷ്യരെ ഉപേക്ഷിക്കുന്നില്ല. കാരണം ഭക്തന്മാർ വീണ്ടും കനിവുള്ളവരാണ്. അവർക്കറിയാം ഭഗവാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് ഒരു ഗതിയും ഇല്ല. താനും കൂടെ ഉപേക്ഷിച്ചാലോ പിന്നെ ഇവർ അനേക കോടി ജന്മങ്ങൾ ഇവിടെ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് ഭക്തന്മാർ എങ്ങനെയാണോ പ്രഭുപാദ ലോകമെമ്പാടും സെന്ററുകൾ സ്ഥാപിച്ച് കൃഷ്ണാവബോധം എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് പരിശ്രമിച്ചത്. കാരണം അതൊരു വഴി മാത്രമേ കലിയുഗത്തിൽ നമുക്ക് ആ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഭക്തിമാർഗം മാത്രം. അങ്ങനെ ഭക്തന്മാർ അത്രമാത്രം കരുണാമയന്മാരാണ് എന്ന് നിത്യാനന്ദ പ്രഭു സ്വയം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെയുള്ള നിത്യാനന്ദന്റെ പ്രണാമ മന്ത്രം: നിത്യാനന്ദം അഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണിം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യനാമങ്ങൾ വേണ്ടുവോളം വിതരണം ചെയ്യുന്നതിലൂടെ സർവജനങ്ങൾക്കും അത്യുന്നതമായ പരമാനന്ദത്തെ പ്രദാനം ചെയ്യുന്ന അവധൂതന്മാരുടെ എല്ലാം ശിരോരത്നമായിട്ടുള്ള പരമപുരുഷനായ നിത്യാനന്ദ പ്രഭുവിനെ ഞാൻ പ്രണമിക്കുന്നു. വന്ദേനന്ദാദ്ഭുതശൈര്യം ശ്രീനിത്യാനന്ദമീശ്വരം യസ്യേച്ഛയാ തത്സ്വരൂപം ആജ്ഞേനാഭി നിരൂപ്യതേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീ നിത്യാനന്ദ പ്രഭുവിന് ഞാൻ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. അവിടുത്തെ ഐശ്വര്യങ്ങൾ അനന്തവും ആശ്ചര്യകരവുമാകുന്നു. അദ്ദേഹത്തിന്റെ ഇച്ഛയാൽ ഒരു മൂഢന് പോലും തന്റെ യഥാർത്ഥ വ്യവസ്ഥാപിത നില സ്വരൂപം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. ബലരാമന്റെ ദയയില്ലാതെ ആർക്കും ജീവിത ലക്ഷ്യം നേടാൻ കഴിയില്ല. ശ്രീ നരോത്തമദാസ ഠാക്കൂർ അതിനാൽ പറയുന്നു: നിതായേര കരുണാഹബേ വ്രജേരാധ കൃഷ്ണപാബേ. ഒരുവന് ബലരാമന്റെ നിത്യാനന്ദന്റെ കാരുണ്യം ലഭിക്കുമ്പോൾ അവൻ അനായാസം രാധയുടെയും കൃഷ്ണന്റെയും പാദ പങ്കജങ്ങൾ നേടുന്നു. അപ്പോൾ ബലരാമന്റെ ആ ബലം, അതായത് ആധ്യാത്മികമായിട്ടുള്ള ശക്തിയാണ് ബലരാമന്റെ ബലം എന്ന് പറയുന്നത്. അത് ലഭിക്കുവാൻ നമ്മൾ ബലരാമനെ ആരാധിക്കുന്നു. കാരണം ആധ്യാത്മികമായിട്ട്
ആതീന്ദ്രിയമായിട്ടുള്ള ശക്തി, ആ സ്പിരിച്വൽ എനർജി നമ്മിലേക്ക് ബലരാമനിലൂടെ പകർന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ രാധാകൃഷ്ണനെ പ്രാപിക്കാനായിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം, ആ ബലം നമുക്ക് അത്യാവശ്യമാണ് എന്ന് പറയുന്നു. ഇനി നരോത്തമദാസ് ഠാക്കൂർ നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ച് ഒരു ഗീതം എഴുതിയിട്ടുണ്ട്. അതും കൂടെ വായിച്ചിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. നിതായ് പദ കമല കോടി ചന്ദ്ര സുശീതള ജയ ഛായ ജഗദ ജൂരായ് हेनो निताय बिने भाई राधा कृष्ण पाय तेनाय दृढ़ा कोरी धरो निताय पाय दृढ़ा कोरी धरो निताय पाय നിതായ് പദ കമല, നിത്യാനന്ദന്റെ ആ പാദപത്മങ്ങൾ, കോടിചന്ദ്ര സുശീതള, കോടി ചന്ദ്രന്മാർ ഉദിച്ചാൽ ഉണ്ടാകുന്നിടത്തോളം നിലാവ് പകരുന്നതാണ് എന്ന് പറയുന്നു. ജയ ജഗതജുരായ്, ഈ ജഗത്തിൽ ക്ലേശങ്ങളുടെ മാത്രമുള്ള ഈ ജഗത്തിൽ ഭഗവാൻ നിത്യാനന്ദന്റെ പാദകമലങ്ങൾ നമുക്ക് കോടി ചന്ദ്രന്മാരുടെ നിലാവ് പകർന്നു തരുന്നു. അത്രമാത്രം ശീതളം നമുക്ക് തരുന്നു. അങ്ങനെ നമ്മുടെ ക്ലേശങ്ങളെ നമുക്ക് മറക്കുവാൻ സാധിക്കുന്നു. ഹേനോ നിതായ് ഭിനേ ഭായ്, ആ നിത്യാനന്ദ പ്രഭു ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിത്യാനന്ദ പ്രഭുവിനെ നമ്മൾ പ്രാപിച്ചില്ല എന്നുണ്ടെങ്കിൽ, രാധാകൃഷ്ണ പായ്ത്തേനായി, രാധാകൃഷ്ണനെ നമുക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. നിത്യാനന്ദ പ്രഭുവിനെ പ്രാപിക്കാതെ, ശരണം പ്രാപിക്കാതെ നമുക്ക് രാധാകൃഷ്ണനെ ഒരിക്കലും പ്രാപിക്കാൻ സാധ്യമല്ല എന്ന്. ദൃഢാകോരി ധരോ നിതായ് പായ്, അതുകൊണ്ട് അദ്ദേഹത്തെ മുറുകെ പിടിക്കാനാണ് നരോത്തമദാസ് ഠാക്കൂർ പറയുന്നത്. സേ സംബന്ധ നാഹി ജാർ വൃഥാ ജന്മ ഗേലോതാർ, അതായത് ആ നിത്യാനന്ദ പ്രഭുവുമായിട്ട് നമ്മൾ സംബന്ധം, അതായത് കണക്ഷൻ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ പാഴായിപ്പോയി. വൃഥാ ജന്മഗലോ, നമ്മൾ ജന്മമെടുത്തത് തന്നെ വൃഥാവായി പോയി എന്നാണ് പറയുന്നത്. ഷേ പശു ബറോ ദുരാചാർ, നമ്മൾ ഒരു മൃഗത്തെ പോലെ, ദുരാചാരിയായിട്ടുള്ള ഒരു മൃഗത്തെ പോലെയാകും നമ്മൾ. നിത്യാനന്ദ പ്രഭുവുമായിട്ട് നമ്മൾ കണക്ഷൻ, ബന്ധം വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജന്മം വേസ്റ്റായി പോയി, മനുഷ്യനായിട്ട് ജനിച്ചത് വേസ്റ്റായി, നമ്മൾ ഒരു ദുരാചാരിയായ ഒരു മൃഗത്തിന് തുല്യമാകുന്നു എന്ന് നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു. നിതായ് നാ ബോലിലോ മുഖേ, നമ്മുടെ മുഖത്തിലൂടെ നിതായ് എന്ന ശബ്ദം പുറപ്പെടുവിച്ചില്ല എന്നുണ്ടെങ്കിൽ, മജിലോ സംസാര സുഖേ, നമ്മൾ ആ സംസാര സുഖത്തിൽ, ഭൗതിക സുഖഭോഗങ്ങളിൽ മുഴുകിയാണ് ജീവിക്കുന്നത്. വിദ്യാകുലേക്ക് കൊരിബേത്താർ, എത്രമാത്രം പാണ്ഡിത്യം, ഭൗതിക പാണ്ഡിത്യം നമുക്കുണ്ടെങ്കിലും നമ്മൾ അതെല്ലാം വേസ്റ്റ് ആകുന്നു. കാരണം നമ്മുടെ മുഖത്തിലൂടെ നിത്യാനന്ദനെ വിളിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഭൗതിക സുഖങ്ങളിൽ മുഴുകി ജീവിക്കുന്ന നമുക്ക് എത്രമാത്രം വിദ്യ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ വേസ്റ്റ് ആണ് എന്നാണ് നരോത്തമദാസ് ഠാക്കൂർ പറയുന്നത്. അഹങ്കാരെ മത്തഹോയ, അഹങ്കാരം കൊണ്ട് മത്തനായിട്ടുള്ള, നിതായ് പദ പാസരീയ, അങ്ങനെ മത്തനായിട്ട് നമ്മൾ നിത്യാനന്ദ പ്രഭുവിന്റെ പാദകമലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ, അസത്യേരെ സത്യകുരിമാനി, അസത്യത്തെ സത്യമായിട്ട് നമ്മൾ കരുതും. അസത്യം എന്നുള്ളത് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സുഖഭോഗങ്ങൾ എല്ലാം തന്നെ ക്ഷണികമാണ്, ഒന്നും ശാശ്വതമായിട്ടില്ല. ഈ ബന്ധങ്ങളെല്ലാം തന്നെ നശ്വരമാണ്, ഇതൊന്നും തന്നെ യഥാർത്ഥമായിട്ടുള്ളതല്ല, ജീവാത്മാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. ഇവിടെ കാണുന്നതൊന്നും തന്നെ എല്ലാം ശരീര സംബന്ധിയാണ്. പക്ഷെ നമ്മൾ നിത്യാനന്ദ പ്രഭുവിനെ പ്രാപിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്നതെല്ലാമാണ് സത്യം. അസത്യത്തെ നമ്മൾ സത്യമായിട്ട് കരുതുന്നു. പിന്നെയോ നിതായർ കരുണ ഹാവേ, എന്നാൽ നിത്യാനന്ദ പ്രഭുവിന്റെ കരുണ ഉണ്ടെങ്കിലോ, ബ്രജേ രാധാകൃഷ്ണ പാവേ, നമുക്ക് വൃന്ദാവനത്തിലെ രാധാകൃഷ്ണന്മാരെ നമുക്ക് ലഭിക്കും. ധരോ നിതായ് ചരണ ദുഃഖാനി, അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ ആ പാദകമലങ്ങൾ, നിതായ് ചരണ ദുഃഖാനി, ശാശ്വതമായിട്ട് നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രാധാകൃഷ്ണന്മാരെ നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കും എന്നാണ് പറയുന്നത്. നിതായർ ചരണ സത്യ, നിത്യാനന്ദ പ്രഭുവിന്റെ ചരണങ്ങളാണ് സത്യമായിട്ടുള്ളത്. താഹാര സേവക നിത്യ, നമ്മൾ എല്ലാവരും അദ്ദേഹത്തിന്റെ സേവകന്മാരാണ്. നിതായ് പദ സദാ കൊരോ ആശ നിശ്ചയ. നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു, എനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ,
സദാസമയവും ആ നിത്യാനന്ദ പ്രഭുവിന്റെ പാദകമലങ്ങളെ സേവിക്കാനുള്ള ആശ മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുന്നു. നരോത്തമ ഭരോ ദുഃഖി. നരോത്തമ, ഞാൻ വളരെയധികം ദുഃഖിതനാണ്. കാരണം നിതായ് മോരേ കോരോ സുഖി. നിത്യാനന്ദ പ്രഭു എന്നെ സുഖിയാക്കൂ, സന്തോഷവാനാക്കൂ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. രാഘോ രംഗ ചരണേര പാശ. അങ്ങയോടുള്ള ആ ചരണ പാദകമലത്തിനോടുള്ള ആശ, അത് 10 മടങ്ങ് വർദ്ധിപ്പിച്ച് എനിക്ക് സുഖം പ്രദാനം ചെയ്യാനായിട്ടാണ് നരോത്തമദാസ് ഠാക്കൂർ നിത്യാനന്ദ പ്രഭുവിനോട് ആഗ്രഹിക്കുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ നിത്യാനന്ദ പ്രഭു ചൈതന്യം എങ്ങനെയാണോ ബലരാമന്റെ അവതാരം, ഭഗവാൻ കൃഷ്ണന്റെ അവതാരത്തിന് മുന്നേ ബലരാമന്റെ അവതാരം ഉണ്ടാകുന്നത്, അതുപോലെ നിത്യാനന്ദ പ്രഭുവിന്റെ അവതാരവും ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന് മുന്നേ ഉണ്ടാകുന്നു. അദ്ദേഹവും ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും തമ്മിൽ വയസ്സിന് ഒരുപാട് വ്യത്യാസമുണ്ട്. നിത്യാനന്ദ പ്രഭുവാണ് ആദ്യം അവതരിക്കുന്നത് എങ്കിലും അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തനം വരാനായിട്ട് അദ്ദേഹം തുടങ്ങുവാനായിട്ട് കാത്തിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തനം ആരംഭിക്കുന്നതോടുകൂടി അദ്ദേഹം നദിയയിലേക്ക് വരികയും ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ചേർന്ന് സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് ചേരുന്നത്. കൂടാതെ നിത്യാനന്ദ പ്രഭു തന്റെ ഇഹലോക ലീലകൾ അവസാനിപ്പിച്ചതിന് ശേഷം കൃഷ്ണന്റെ വിഗ്രഹരൂപമായ ബങ്കിംറായിൽ ലയിച്ചു ചേർന്നു. ഈ ക്ഷേത്രം ഏകചക്രയിൽ നിന്ന് അധികം ദൂരമല്ലാതെ സ്ഥിതി ചെയ്യുന്നു. നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യമില്ലാതെ ചൈതന്യ മഹാപ്രഭുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരിക്കലും ആ വഴിയിൽ മുന്നേറാൻ സാധിക്കുകയില്ല എന്ന് വൈഷ്ണവ ആചാര്യന്മാർ ഊന്നി പറയുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം ലഭിക്കാൻ ഒരുവൻ ആദി ഗുരുവായ നിത്യാനന്ദ പ്രഭുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതാണ്. നിത്യാനന്ദ പ്രഭുവിന്റെ സാന്നിധ്യം ഒരുവന് എല്ലായ്പ്പോഴും തന്റെ ആത്മീയ ഗുരുവിന്റെ സാന്നിധ്യത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ആ ശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിത്യാനന്ദ പ്രഭുവിന്റെ സാന്നിധ്യം, കാരണം അദ്ദേഹവും ആദി ഗുരുവാണ്, ബലരാമൻ ആദി ഗുരുവാണ്. അതുപോലെ നിത്യാനന്ദ പ്രഭു നമ്മുടെ ഗുരുവായിട്ട് പ്രവർത്തിക്കുന്നു. ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ഭക്തി ലഭിക്കുവാനായിട്ട് നിത്യാനന്ദ പ്രഭു നമ്മുടെ ഗുരുവായിട്ട് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു ഗുരുവിന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. എന്തെന്നാൽ ആത്മീയ ഗുരു നിത്യാനന്ദ പ്രഭുവിന്റെ ജീവിക്കുന്ന പ്രത്യക്ഷമായ ആവിഷ്കാരമാണ്. അദ്ദേഹത്തിന്റെ ശക്തിയാണ് ഒരു ശിഷ്യനെ ഭക്തിയുടെ സേവനം ചെയ്യാൻ പ്രാപ്തനാക്കുന്നതും അപ്രകാരം ആത്മീയ ആനന്ദം അനുഭവിക്കാൻ സാധ്യമാക്കുന്നതും. അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ ശക്തിയാലാണ് നമ്മൾ നമ്മുടെ ഗുരുവിനെ നമ്മൾ സേവിക്കുമ്പോൾ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതി ലഭിക്കുന്നത് നിത്യാനന്ദ പ്രഭുവിന്റെ ശക്തിയാലാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഈ ഏകചക്ര നിത്യാനന്ദ ഏകചക്ര എന്നുള്ള സ്ഥലം, അതിനെ കുറിച്ച് ഇതിലൊരു സ്ലൈഡ് പറയുന്നത് എന്തെന്നാൽ ആ ഏകചക്ര നമ്മുടെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ച് ഭീഷ്മ പിതാമഹനെ വധിക്കാനായിട്ട് ഭഗവാൻ കൃഷ്ണൻ ഒരു ചക്രം എടുത്തുകൊണ്ട് ഓടുകയാണ് ഭീഷ്മ പിതാമഹനെ വധിക്കുവാൻ. അത് കണ്ടിട്ട് ഭീഷ്മ പിതാമഹൻ തന്റെ ആയുധങ്ങളെല്ലാം താഴെയിടുന്നു. ഭഗവാൻ കൃഷ്ണനോട് എന്നെ അങ്ങ് വധിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൈ രണ്ടും ആയുധങ്ങളെല്ലാം താഴെയിട്ട് നിരായുധനായിട്ട് അദ്ദേഹം നിൽക്കുന്നു. ആ സമയത്ത് അർജുനൻ ഭഗവാനെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രോമിസ് ഭഗവാൻ പ്രോമിസ് ചെയ്തത് താൻ ഒരിക്കലും കുരുക്ഷേത്ര യുദ്ധത്തിൽ കളത്തിൽ വെച്ച് ആയുധം എടുക്കില്ല എന്നാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഭീഷ്മരോടുള്ള ക്രോധം മൂലം ആയുധം എടുത്തുകൊണ്ട് ചക്രം എടുത്തുകൊണ്ട് അവിടേക്ക് പാഞ്ഞു വരുന്നു. അപ്പോൾ അർജുനൻ ഭഗവാനെ തടഞ്ഞു നിർത്തുന്നു. അങ്ങയുടെ പ്രോമിസാണ്, അങ്ങ് വാക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങ് ഒരിക്കലും ആയുധം എടുക്കില്ല എന്ന്, അങ്ങ് വാക്ക് തെറ്റിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ ഭഗവാന്റെ കാല് പിടിച്ച് വലിക്കുന്നു. ആ ഭഗവാന്റെ കയ്യിൽ നിന്ന് ആ ചക്രം എടുത്ത് വലിച്ചെറിയുന്നു. അത് വീണ സ്ഥലമാണ് ഏകചക്ര എന്നുള്ള
സ്ഥലം എന്ന് പറയുന്നു. ഹരിയാനയിലാണ് കുരുക്ഷേത്രം. ഹരിയാനയിൽ നിന്ന് കുറച്ച് ദൂരെയാണ് വെസ്റ്റ് ബംഗാൾ വരുന്നത്. അവിടെ ഉള്ള സ്ഥലത്ത് രാംപുർഹാത്ത് എന്നുള്ള സ്ഥലത്ത് താരാപീഠ്, അവിടെയാണ് ഏകചക്ര ഗ്രാമം എന്നാണ് പറയുന്നത്. അതായത് കൽക്കട്ടയിൽ നിന്ന് 5 മണിക്കൂറും മായാപൂരിൽ നിന്നാണെങ്കിൽ മായാപൂരിൽ നിന്ന് 3 മണിക്കൂർ 56 മിനിറ്റ് വരുന്നു ഏകചക്ര എന്നുള്ള ഗ്രാമത്തിലേക്ക്. താരാപീഠ്, അവിടെയാണ് നിത്യാനന്ദ പ്രഭുവിന്റെ അവതാരം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. എന്നോട് പറയാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിതാവിന്റെ പേര് പിതാവിന്റെ പേര് നമ്മളിപ്പോ ഇവിടെ കണ്ടില്ലേ. ഹരേ കൃഷ്ണ. പിതാവിന്റെ പേര്, പിതാവ് ഹഥായ് ഓജ, പത്മാവതി എന്ന അമ്മയുടെ പേര്. അച്ഛന്റെ പേര് ഹഥായ് ഓജ. 1474 അദ്ദേഹം അവതരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു ആണെങ്കിൽ 1486 ജനിക്കുന്നത്. 12 വർഷം വ്യത്യാസം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ആ ഈശ്വരപുരിയുടെ മാധവേന്ദ്രപുരി അല്ല, ഈശ്വരപുരി ആയിട്ട് അതിന്റെ മുകളിൽ മാധവേന്ദ്രപുരി, അതിനു മുമ്പ് ആരായിരുന്നു മാതാജി പറഞ്ഞേ? ലക്ഷ്മിപതി തീർത്ഥ. അവരെല്ലാം തന്നെ മാധവാചാര്യരുടെ ശിഷ്യന്മാരാണ്. കാരണം മാധവാചാര്യർ 5ാമത്തെ ആചാര്യനാണ് മാധവാചാര്യർ. അത് കഴിഞ്ഞ് 19ാമത്തെ ആചാര്യന്മാർ വരെ മാധവാചാര്യരുടെ ശിഷ്യന്മാരായിട്ടുള്ള തീർത്ഥർ എന്നുള്ള നമ്മുടെ ഭഗവത്ഗീതയില് കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മിപതി തീർത്ഥ അവതാരിക കഴിഞ്ഞ അധ്യായം ആരംഭിക്കുന്നതിന് മുന്നിലത്തെ പേജില് ശിഷ്യ പരമ്പര കൊടുത്തിട്ടുണ്ട്. അതില് 19ാമത്തെ ആചാര്യൻ ലക്ഷ്മിപതി, അതിനുശേഷം മാധവേന്ദ്രപുരി. ലക്ഷ്മിപതി തീർത്ഥയുടെ ശിഷ്യനാണ് മാധവേന്ദ്രപുരി. അത് അപ്പോൾ മാധവേന്ദ്രപുരിയും നിത്യാനന്ദ പ്രഭുവും ഗോഡ് ബ്രദേഴ്സ്, അതായത് ഒരേ ആചാര്യനുള്ള ദീക്ഷയെടുത്തത് ഒരേ ആചാര്യൻ നിന്ന് എന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് മാധവേന്ദ്രപുരിയിൽ നിന്ന് ഈശ്വരപുരിയിൽ നിന്ന് പിന്നീട് ചൈതന്യ മഹാപ്രഭു. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പക്ഷേ ഇതിൽ കൊടുത്തിരിക്കുന്നത് ഈശ്വരപുരി നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യ ഇവരെല്ലാവരും ഒരേ സമയത്ത് തന്നെ ദീക്ഷ എടുത്തവരായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി